ഈ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസത്തിൽ പ്രവാചകൻ ഏറ്റവും കൂടുതൽ ദുആ ചെയ്ത പ്രാർത്ഥനയേതാ? അറഫാ ദിവസത്തിൽ അവിടെ നിന്ന് ഹദീസ് കാണാം, ലാഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ ഏറ്റവും കൂടുതൽ ദുആ ചെയ്ത ദുആയ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ദുആ ഏതെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവല്ലാതെ ആരാധന കരകനം മറ്റാരുമില്ല. അവൻ ഏകനാണ്, പങ്കുകാരനില്ലാത്തവനാണ്, പരമാധികാരം അവനാണ്, എല്ലാ സ്തുതിയും നന്ദിയും അവനാണ്, അവന്റെ പക്കലാണ് എല്ലാ നന്മയുമുള്ളത്. അല്ലാഹു സർവ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിൽ നിന്ന് അശക്തനാണ്. ഈ പറയുന്ന ദുആയാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയുടെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തതെന്ന് ഹദീസ് പഠിപ്പിക്കുമ്പോ, അല്ലാഹുവേ ഇവിടെയാണ് നബിയുടെ ഈ ദുആ എന്ന് പറഞ്ഞ് ഒരു ദിക്റാണല്ലോ എന്ന് പറഞ്ഞ് തള്ളലല്ല, അതിനെ വിശദീകരിച്ചു കൊണ്ട് മഹത്തുക്കൾ പറയുകയാ. ഇമാം നബവി അല്ലാഹു തആലാഹു പറയുകയാണ്, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ വർഷത്തിലെ ദിവസമാണ് അറഫാ ദിവസമെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുകയാ. മഹാനായ ഇമാം നബവി അല്ലാഹു തആലാഹു പറയുന്നു, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ വർഷത്തിലെ ദിവസമാണ് അറഫയുടെ ദിവസം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതിനാലാ ഈ ദിക്ര പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ദിക്ര പറയാൻ ഖുർആൻ പാരായണത്തിനും പരിശ്രമം എല്ലാം ചെയ്യണം. ഈ ദിക്ര മാത്രമല്ല അന്നത്തെ ദിവസം നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മൾ ചെയ്യണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നത്തെ നോമ്പിന്റെ പതിവിൽ എന്താ? അപ്പൊ ചോദിക്കും, ഉസ്താദ് അവിടെ അങ്ങനല്ലേ, ഇവിടെ അങ്ങനല്ലേ, അവിടെ അറഫാ ദിവസത്തിലല്ലേ നമ്മളൊക്കെ നോമ്പ് പിടിക്കേണ്ടത്, ഇവിടെ നമുക്ക് പിറ്റേ ദിവസമല്ലേ, പിറ്റേ ദിവസമായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നത്തെ ദിവസത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം എന്താ? ഹദീസ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സിയാമു യൗമ അറഫ അഹ്തസിബ അലല്ലാഹ് അയ്യുകഫിറു സനത്തല്ലതി ഖബലഹു വസനത്തല്ലതി ബഅദഹു. മഹാനായ നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറഫാ ദിനത്തിലെ നോമ്പ് ഏതെങ്കിലും ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയന റസൂലുള്ളാഹി ഉറക്കെ പറഞ്ഞു. നബിയന റസൂലുള്ളാഹി എന്തേ പറഞ്ഞു? അറഫാ ദിവസത്തിലെ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ചെയ്ത ഒരു വർഷത്തെ പാപം പുറക്കപ്പെടും. ഇനി പുറക്കപ്പെടുന്നതോ വരാനിരിക്കുന്ന ഒരു വർഷം. അപ്പൊ ഇതിനകത്തൊരു ഒരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമുണ്ട്. അറഫാ ദിവസം നോമ്പ് പിടിക്കാൻ ഭാഗ്യം കിട്ടുന്നവൻ ചിന്തിച്ചോണം, ഒരു വർഷം കൂടെ അവന് ദീർഘായുസ്സുണ്ടെന്ന്. ഒരു വർഷം കൂടെ എന്തേ പറ, ഈ നോമ്പ് പിടിച്ചവന്റെ അടുത്ത ഒരു വർഷത്തെ പാവം പുറക്കൂലേ? അപ്പൊ അടുത്ത വർഷം ജീവിച്ചിരിക്കുന്നവനല്ലേ ഇത് പിടിക്കാൻ ഭാഗ്യം ഉണ്ടാവുള്ളൂ? അങ്ങനെ കൂടെ ചിന്തിക്കുക. അള്ളാഹു നമുക്ക് ഈ മാനർഗം മാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, അറഫാ ദിനത്തിലെ നോമ്പ് കൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ പുറക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതാണ് ഈ നോമ്പിന്റെ പ്രതിഫലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ദിവസവും ദുൽഹജ്ജിന്റെ ദിനങ്ങൾ 9 വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് പിടിച്ചതായി പല ഹദീസുകൾ കാണാം. പല മഹത്തുക്കളും നമുക്ക് ഇത് പഠിപ്പിച്ചു തരുന്നുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അല്ലാഹുവിലേക്ക് അടുക്കാൻ അല്ലാഹു എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.